ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു ടുഡേയ്സ് വീഡിയോ. അപ്പം നമ്മൾ കുറച്ചായല്ലോ അപ്പം നമ്മുടെ കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇല്ലാണ്ടിരുന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു അടിപൊളി ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോ ആയിട്ടാണ് തിരിച്ചു തന്നിട്ടുള്ളത്. കണ്ടാൽ തന്നെ മനസ്സിലാവും, റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കണ അതേ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഇവിടെ ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള 1 കപ്പോളം ബീൻസ് എടുത്തിട്ടുണ്ട്. ക്യാബേജ് ഒരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഒരു 50 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 50 ഗ്രാം ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും തേച്ച് ഫ്രൈ ചെയ്തെടുക്കാൻ വേണം. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും സോയാ സോസ് 1 ടേബിൾ സ്പൂൺ വേണ്ടും, ടൊമാറ്റോ സോസും ചില്ലി സോസും പിന്നെ ഒരു 3 മുട്ടയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്കുള്ള മുട്ട ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ എടുത്ത് ചൂടാക്കി വെക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ച് വെക്കാം. മൂന്ന് മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി എഗ്ഗ് ഒന്ന് കുക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. നമുക്ക് ഇനി പാനിൽ തന്നെ ഒരു ടീസ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി വെക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ബീൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ബീൻസ് ഒന്ന് വഴന്ന് വരുന്നവരെ ഇതിനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീൻസ് ഒന്ന് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് നീളത്തിലായിരുന്നത്. ഇതിലേക്ക് കുറച്ച് ക്യാബേജും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു 5 മിനിറ്റ് ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി.
ഇത് വഴുന്നേരേണ്ട നേരം കൊണ്ട് നമുക്ക് ചിക്കൻ നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടൊന്ന് പൊളിച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബോൺസ് ഒന്നും ഇല്ലാതെ ഒന്ന് പിച്ച് ചീന്തി എടുക്കാം. നമുക്ക് ഇതിലേക്ക് സോസുകളൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതിൽ നമുക്ക് 1 ടീസ്പൂൺ സോയാ സോസ്, 2 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ ചില്ലി സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സോസുകളൊക്കെ നല്ലപോലെ മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് ഇതിൽ കിടന്ന് വെന്തോട്ടെ. അതുവരെ നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ നമ്മൾ പൊരിച്ച് വെച്ചത് എല്ലില്ലാതെ പിച്ചി കീറിയെടുത്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച എഗ്ഗും ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസും നമ്മുടെ എഗ്ഗും ചിക്കനും കൂടിയിട്ട് നല്ലപോലെ കമ്പൈൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മളിവിടെ കുക്ക് ചെയ്ത് വെച്ച ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മൊത്തം ഒന്ന് കവർ ചെയ്ത രീതിയിൽ ആഡ് ചെയ്യാം. ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ റൈസിൽ നിന്ന് കുറച്ച് മുട്ട മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിൻ്റെ മുകളിൽ ടോപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് റൈസ് മിക്സ് ചെയ്ത് കൊടുക്കാം. റൈസ് മിക്സ് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. ഏത് റൈസ് ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഭയങ്കര എളുപ്പത്തിൽ ഈ റൈസ് ഉണ്ടാക്കാം. മാത്രമല്ല അത് ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടിപൊളി ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ എത്ര പെട്ടെന്ന് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തത്. ഭയങ്കര സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്. മാത്രമല്ല ടേസ്റ്റ് ആൻഡ് റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കണം അതേ ടേസ്റ്റിൽ തന്നെയാണിതും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലേക്ക് കാണാം. അപ്പോഴേക്കും ബൈ ബൈ. താങ്ക് യു.